ടെമ്പറേച്ചർ ഫീൽസ് ലൈക്ക് -7 ആണ്. ബട്ട് സ്റ്റിൽ അതാ കൊഞ്ചു എന്നൊക്കെ അയ്യോ തമിഴ് വരുന്നു. ഹായ് ഗൈസ്, സോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അതിന് റീസൺ എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് തിരക്കായിരുന്നു. അത് തന്നെ. ഇത്രയും നാളിവിടെ ഭയങ്കര സ്നോ ആയിരുന്നു. സ്നോ ഒക്കെ ഇട്ട് ഇപ്പോഴും സ്നോ തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ക്ലൈമറ്റ് കുറച്ച് ബെറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഒരു വാക്കിന് ഇറങ്ങിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് എനിക്ക് ഓണസ്റ്റ്ലി. സോ നമ്മളിപ്പോൾ ടിമോട്ടൻസ് പോവാണ്. ടിമോട്ടൻസിൽ ഒരു കോഫി കുടിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ഓക്കെ, ഭയങ്കര സണ്ണി ഡേ ആണ് ഇന്ന്. ലൈക്ക് നല്ലൊരു ക്ലൈമറ്റാണ്. ഒരു -7 അത്രയൊക്കെ ഉള്ളൂ. ഇപ്പം ഇത്രയും നാൾ ഭയങ്കര ടെമ്പറേച്ചറൊക്കെ ആയിരുന്നു. ഞാൻ കാനഡയിൽ വന്നിട്ട് ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് 2 വർഷത്തോളമായി. ഇവിടെ വന്നിട്ട് ഞാൻ ഈ വർഷമാണ് ശരിക്കും ഇവിടുത്തെ ഒരു സ്നോ ലൈക്ക് റിയലായിട്ട് ഭയങ്കര ഒരു ദിവസം വന്നുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് ടെമ്പറേച്ചർ മാത്രമല്ല സ്നോസ്റ്റോം പോലെ വന്നായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഞാൻ ഇവിടെ വന്നിട്ടാണ് അത് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം ഇത്രയും നാൾ വന്നപ്പോൾ എല്ലാവരും പറയുമായിരുന്നു അങ്ങനെ ഈ വർഷം ഭയങ്കര സ്നോ ആയിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനപ്പം ഈ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ വർഷം ആ ഒരു ദിവസം ഞാൻ അത്യാവശ്യം ഭയങ്കര പ്രശ്നമായിരുന്നു. റോഡൊക്കെ ബ്ലോക്കായി, അങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെയാണ്. ഇപ്പോഴും ഇപ്പോൾ ഇവിടെ കാണുന്ന സ്നോ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇപ്പോൾ ഒരു 2 വീക്സ് ഒക്കെ ആയിട്ടുണ്ടാവും ആ സ്നോസ്റ്റോം വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ലൈക്ക് അവശിഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മളുടെ ടിമോട്ടൻസ്. ഇതുപോലെ ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ തൊട്ട് വീടിൻ്റെ ലൈക്ക് അടുത്ത നെക്സ്റ്റ് ഇൻ്റർസെക്ഷനിൽ തന്നെയുള്ള ഒരു ടിമോട്ടൻസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു കോഫി വാങ്ങിയിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. വഴി കാണാൻ പറ്റുന്നില്ല. എവിടെയാണ് ഇതിൻ്റെ വഴി? ഞാൻ ഇവിടെ ഇപ്പോൾ റീസെൻ്റ്ലി മൂവ് ആയുള്ളൂ. അതുകൊണ്ട് എനിക്ക് അറിയില്ല ഈ സ്ഥലം അങ്ങനെ വരും. നോക്ക്, സണ്ണിയുടെ നമ്മൾ 2 ട്രിപ്പിൾ ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. സ്മോൾ ട്രിപ്പിൾ. ഇതാണ് കേട്ടോ ഇവിടുത്തെ നമ്മുടെ ടിമോട്ടൻസിൻ്റെ കോഫി. ഈ കോഫി എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഭയങ്കര ചീപ്പുമാണ്. നമ്മൾക്ക് കോഫി ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഹാബിറ്റായിട്ട് മാറും. കാരണം അത് എന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. ആക്ച്വലി ഇപ്പോൾ ഇവിടെ വന്ന സമയത്തൊക്കെ നമ്മൾ ഏറ്റവും ആദ്യം ടിമോട്ടൻസിൽ നിന്ന് കുടിക്കുന്ന ഫ്രഞ്ച് വാനിലയാണ്. മോസ്റ്റ് ഓഫ് ദ സ്റ്റുഡൻസ് അങ്ങനെ ആയിരിക്കും. ഞാൻ അങ്ങനെ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. പുതുതായിട്ട് കാരണം ഫ്രഞ്ച് വാനില എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സ്വീറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കോഫി വാങ്ങിയിട്ട് അത് കുടിച്ചിറക്കുമ്പോൾ ഒരു സുഖം. ഈവൻ ഇപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞാൽ ഒരു കോഫി ഉണ്ടെങ്കിൽ ഒരു സുഖമാണ്. അത് ഭയങ്കര ഒരു ഡെയിലി കോഫി കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊരു ഹാബിറ്റായിട്ട് മാറും. സോ കാനഡയിൽ വന്നിട്ട് നമ്മൾ ഇതേപോലെ ബ്ലാക്ക് ഐസ് എന്ന് പറയുന്ന സംഭവം ഉണ്ട്. ഓക്കെ, ബ്ലാക്ക് ഐസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല, പക്ഷെ ഇവിടെ സ്ലിപ്പ് ആവുന്നുണ്ട്. ലൈക്ക് നമ്മുടെ ഐസ് ഇങ്ങനെ വീണിട്ട് ഞാൻ വീണതല്ല കേട്ടോ, ഞാൻ ഐസിൽ ചാടിയതാണ്. ഐസ് ഇങ്ങനെ വീണിട്ട് ഇവിടെ ഇങ്ങനെ സ്ലിപ്പാവും നമ്മൾ. അത് നമുക്ക് കാണാൻ പോലും പറ്റില്ല. അതാണ് ബ്ലാക്ക് ഐസ് എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ചുമ്മാ വെറുതെ നടക്കുകയാണ്. കാരണം കുറേ നാളെ ഇങ്ങനെ ഒന്ന് നടന്നിട്ട്. വിൻ്റർ തുടങ്ങിയ പിന്നെ കൈ കണ്ടോ, അയ്യോ ചുവന്നു, ഈശോയെ അയ്യോ കൈയൊക്കെ ചുവന്നു അവസ്ഥയായി. -7 ഉള്ളൂ. സൺകിസ് അല്ലേ, അയ്യോ എൻ്റെ മൂക്കൊക്കെ ചുവന്നു. ഈശ്വര, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വിൻ്ററിൽ ഇങ്ങനത്തെ ജാക്കറ്റൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യണം. നമ്മൾ അത്യാവശ്യം നല്ല ഗ്ലൗസും ജാക്കറ്റും ഒക്കെ ഇട്ടിട്ട് നടക്കണം. ഇതിപ്പോൾ -7 ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ജാക്കറ്റൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വിൻ്റർ ജാക്കറ്റ്സൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങാൻ പറ്റും. കാരണം നാട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് എത്രത്തോളം ഇതാവുമെന്ന് അറിയില്ല.
അയ്യോ എൻ്റെ ഷൂവിൻ്റെ നിറവും ഈ സ്നോവിൻ്റെ നിറവും നോക്ക്. കാരണം ഇത് കാണുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്, പക്ഷെ ഇത് ഹാർഡായി. സോ കുറേ നാൾക്ക് ശേഷം വീഡിയോ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്ത് ചുമ്മാ ഇങ്ങനെ നടക്കാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്ത് നോക്കിയാലോ, പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ വിൻ്റർ വിശേഷങ്ങൾ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് വിൻ്റർ തീരാനായി. ജാനിൽ പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫെബ്ബായപ്പോൾ ഒത്തിരി കുറവുണ്ട്, എന്നാലും തണുപ്പുണ്ട്, ഇല്ലയെന്ന് പറയില്ല. ഇപ്പോൾ -7 ഉള്ളൂ, പക്ഷേ ഒരു -20 വരെയൊക്കെ പോയി തോന്നുന്നു. 20 ആണോ 30 ആണോ ഒരു നവംബർ അത്രയൊക്കെ പോയി തോന്നുന്നു. സോ ഇപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് വാക്കിന് ഇറങ്ങിയത് തന്നെ. അപ്പോൾ നമ്മളിടയ്ക്ക് പറ്റുന്ന സമയത്തൊക്കെ നടക്കാൻ ഇറങ്ങിയാൽ അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക, കുറച്ച് സൺലൈറ്റും ഒക്കെ കൊള്ളുന്നത് നല്ലതാണ്. കാരണം സൺലൈറ്റ് എപ്പോഴും വിൻ്റർ ടൈമിൽ കുറവായിരിക്കും. അപ്പോൾ അതും നമുക്ക് കുറച്ച് ഇതുപോലെ നല്ലൊരു ഫീലായിരിക്കും. സൺലൈറ്റൊക്കെ ഒന്ന് കാണുമ്പോൾ സീരിയസ്ലി സമ്മറാവാൻ കാത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് സമ്മർ വന്നാൽ മതി എന്നുള്ളൊരു ഫീലിങ്ങിലാണ്. പിന്നെ വിൻ്ററിൽ ആ ഒരു സൺലൈറ്റ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇപ്പോൾ ഈ ജാൻ ടൈമിൽ കൂടെ കുറേ സ്റ്റുഡൻസൊക്കെ വരും ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ ഡയറക്റ്റ്ലി ഇപ്പോൾ ഈ വർഷം വന്നവർക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല, ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും സ്നോ ഒക്കെ കാണുന്നത്. അപ്പോൾ ഈ വർഷം വന്നവർക്ക് അത്യാവശ്യം ഓൾ ഓഫ് എ സഡൻ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ അത്രയും ടെമ്പറേച്ചറിലേക്ക് വരുമ്പോഴും ഇത്രയും സ്നോ സ്റ്റോം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ശോകം തന്നെയാണ്. ശോകമല്ല, ലൈക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നോ ക്ലിയർ ചെയ്യുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മൾ ഈ നടക്കുന്ന പാത്രത്തിൽ അന്ന് സ്നോ വന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ട്രാഫിക്കൊക്കെ ബ്ലോക്കായി ഭയങ്കര സീനാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ സ്നോ ഒക്കെ വരുമ്പോൾ സ്നോ കാണാനുള്ള ഭംഗി മാത്രമല്ല, സ്നോ റിമൂവ് ചെയ്യാൻ അത്ര വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോൾ നമ്മളുടെ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പ്രശ്നം വരും. ആ കാറിൻ്റെ മേളിൽ നിന്ന് സ്നോ ഒക്കെ റിമൂവ് ചെയ്തിട്ടൊക്കെ വേണം നമ്മൾ. അത്രയും ടൈം വേസ്റ്റാണ്. ഇപ്പോൾ ടൈം വേസ്റ്റ് അല്ല, അത്രയും ടൈം കൺസ്യൂമിങ് ആണ്. എന്താണെന്ന് വെച്ചാൽ നൈറ്റായി, ലൈക്ക് നൈറ്റല്ല സന്ധ്യ ആയപ്പോഴത്തേക്കും കാണാൻ ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ലൈക്ക് ആ ഒരു റെഡിഷ്, ആ സ്നോ വൈറ്റ് കളറും അതും കൂടെ മിക്സായിട്ട് നൈറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇരുട്ടായും തോന്നില്ല. സ്നോ ഉള്ളപ്പോൾ നമുക്ക് ആ ഒരു ഫാക്ടർ ഉണ്ട്, ഇരുട്ടായും തോന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. എന്താ പറയാൻ പോയേ, എനിക്ക് തണുത്തിട്ട് പറയാൻ പറ്റുന്നില്ല. ഈവനിങ് ആയപ്പോൾ കാറ്റ് കുറച്ച് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തണുപ്പ് കുറച്ച് കൂടുന്നുണ്ട്. പിന്നെ കുറേ നേരം ഇപ്പം ഇത്ര നേരം നമ്മൾ നടക്കുന്നത്, അതുകൊണ്ട് വായയ്ക്ക് ഒന്നും തണുത്തിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, ലൈക്ക് കഴിഞ്ഞു പോകുന്നു. സോ ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ വിൻ്ററൊക്കെ കഴിയാറായി. നമ്മൾക്ക് ഇനിയും ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ വീഡിയോസൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ I'm just gonna end this. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സീ യു.